ഹലോ അസ്സാം വലൈക്കും സൂമി അടുക്കളയിലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ പൊട്ടാറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു പിടി ചോറ്, 2 പൊട്ടാറ്റോയിലേക്ക് ഒരു പിടി ചോറും ഒരു 1/2 ടീസ്പൂണോളം ക്യൂമിൻ സീഡ്. ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, വേപ്പില ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചിയും നമ്മൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞു വെക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, പൊട്ടാറ്റോ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചോറും ജീരകവും ചേർന്നുള്ള മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, വേപ്പില ഈ മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ സ്പൈസസ് ആയിട്ട് നമുക്ക് ഉപ്പ് നമ്മുടെ ടേസ്റ്റിന് എത്ര വെച്ചാണോ അത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണോളം. 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകൊന്നും ചേർക്കാത്തത് കൊണ്ട് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് നമ്മൾ കയ്യിലൊട്ടി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം തന്നെ അത് നല്ല ഒരു ഒട്ടി പിടിക്കുന്ന ഒരു പരുവാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതൊന്ന് ഷേപ്പ് ആക്കി എടുക്കണം. ഇത് അങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാനും പറ്റും. പക്ഷെ നമുക്കൊരു കാണാൻ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ്, ഒരു 3 ബ്രെഡിൻ്റെ പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പാനിൽ ചെറിയ ഫ്ലെയിം ആക്കിയിട്ട്, ഫ്ലെയിം വളരെ കുറവാക്കിയിട്ട് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മിക്സിലേക്ക് ചേർത്താൽ മതി. ഇപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒന്നും കൂടി ഒരു ഹാർഡായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് കുറേശ്ശെയായിട്ട് നമ്മുടെ പൊട്ടാറ്റോ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒന്നുകൂടെ ഹാർഡായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി എടുക്കാം. ഇപ്പം ഞാനൊരു ഫിംഗർ ടൈപ്പ് അങ്ങനെയാണ് ഇത് ഷേപ്പാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ പാനിലോ ഒഴിച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് പാനിൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടത്. പൊരിച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഒരു മീഡിയം ലെവലിലിട്ടിട്ട് ഒന്ന് ഫുൾ ഭാഗം കവർ ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മുടെ ഓരോ ഫിംഗേഴ്സായിട്ട് നമ്മൾ ഇട്ടിട്ട് പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എല്ലാ സൈഡും ഏകദേശമൊക്കെ മുരിഞ്ഞ് വരുന്നുണ്ട്. ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ല, ഒരു ട്രിപ്പ് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു 10-12ഓളം കുറച്ചധികം കിട്ടും കേട്ടോ. 2 പൊട്ടാറ്റോ ആണെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഒരുപാട് കിട്ടും. കണ്ടില്ല, ക്രിസ്പിയാണ് ഇത് പുറമൊക്കെ, എന്നാൽ സോഫ്റ്റാണ്. അപ്പം അങ്ങനത്തെ ഒരു ഈവനിങ് സ്നാക്കാണിത്. നല്ല ടേസ്റ്റാണ്, പെർഫെക്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ വീഡിയോ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് സോസിൻ്റെ കൂടെ കഴിക്കാനും ഇപ്പോൾ സോസ് ഇല്ലാണ്ട് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മയോണൈസാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ വരുന്നതിലേക്കും ടേക്ക് കെയർ, ബൈ.